ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. നേന്ത്രപ്പഴവും ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് ഇത്. നമ്മൾ ഈവനിങ്ങിലോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. സ്നാക്ക് തയ്യാറാക്കുന്നതിന് മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ പുതിയതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 3 നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് ഇങ്ങനെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന സ്നാക്ക് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി കൊടുക്കണം. ഇനി ഞാനിവിടെ ഒരു 3-4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിൽ കാണിക്കുന്ന പോലെ പീസസ് ആയിട്ട് എടുത്ത് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ നെയ്യ് ആഡ് ചെയ്തിട്ട് ഈ ബ്രെഡിൻ്റെ പീസസ് എല്ലാം ഒന്ന് വറുത്തെടുക്കണം. 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ച ബ്രെഡെല്ലാം ചേർത്തിട്ട് ഒരു 4 പീസ് ബ്രെഡ് മതി. ഇനി ബ്രെഡിൻ്റെ കളറൊന്ന് ജസ്റ്റ് മാറണ വരെ ഇത് നന്നായി ഒന്ന് മുരിയിച്ചെടുക്കണം. ഇപ്പോൾ ബ്രെഡിൻ്റെ കളറെല്ലാം മാറി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റിയിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നേന്ത്രപ്പഴം അരിഞ്ഞതും കൂടി ഒന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം ഒന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ ഫ്ലെയിമെല്ലാം സിമ്മിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. ഒരു മീഡിയം തീയിലിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുകയാണെങ്കിൽ ഇത് നേന്ത്രപ്പഴം ഇതിൽ ഒട്ടിപ്പിടിക്കില്ല. ഇത് വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈസി ആയിട്ടുള്ള സ്നാക്ക് ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റ് അറിയിക്കണം. നമ്മൾ പഴത്തിൻ്റെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 എഗ്ഗാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതേ എഗ്ഗിലേക്ക് ബ്രെഡും പഞ്ചസാരയും നേന്ത്രപ്പഴവും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മധുരമുണ്ടത്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ച ബ്രെഡും ആദ്യം ബ്രെഡ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് ഇനി പഴം കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി പഴം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്നത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ബ്രെഡും നേന്ത്രപ്പഴവും റെഡിയാക്കി മുട്ടയും പഞ്ചസാര ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുക. എന്നിട്ടത് എങ്ങനെ ശരിയാക്കുന്നതെന്ന് നമുക്ക് വഴിയെ കാണാം. ഇപ്പോൾ പഴവും ബ്രെഡും എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുകയാണ്. കുറേശ്ശെ പാലൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരു അര ഗ്ലാസ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അത് ഇതിലേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ വെച്ച് എല്ലായിടത്തും മിക്സ് ചെയ്ത് നന്നായി അമർത്തി കൊടുക്കണം. ഈ കൂട്ട് എല്ലായിടത്തും എത്തുന്ന തരത്തിൽ ഒന്ന് നന്നായി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതെല്ലാം ഒരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം മറ്റൊരു പാന് നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഞാനിത് മറിച്ചിടാൻ പോവുകയാണ്. കണ്ടോ, ഇത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടിപൊളി സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി ഇത് മുറിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം.